അനാദിയ എന്ന് പറഞ്ഞ നീ ഇക്കണ്ട പഞ്ചഭൂത ഭൗതിക ജരാചരമൊക്കെയും കാലാന്തരാൽ വിദ്യയായി വരുന്നൂന് ഭൂതാതിക്രമം ഒരു അഗ്നി വർദ്ധിച്ചുമെന്നാൽ ആതപമയമാകും ലോകവും അതുകാലം 100 വത്സരം മഴ പെയ്യുകയില്ല. അതിനാൽ നീറായി ഭവിച്ചതും വീഴുകയെല്ലാം അപ്പോൾ മാതാളെ വസിച്ചതിന് ശേഷം തന്നെ അജ്ജലം തന്നെ വിരാട്ടുണ്ടായി കണ്ണുകൾക്കോ തൽ വിരാട്ടുമായി തന്നെ തക്കിലേക്ക് അദ്വൈതമായി ഇടുന്ന അഭ്യക്ത സ്ഥൂല സൂക്ഷ്മ ആത്മാവ് തന്നെ മോഹക്ലേശത്തെ ചാതന്യതുകൊണ്ട് സംഭവിക്കുന്ന ആത്മമായാലും ആത്മാവിൽ നിന്ന് വേറാൻ തന്നെ ലോകങ്ങളിലും ആത്മാവിലേക്ക് തോന്നലെ സുഖം സ്വർഗവും സ്മൃതിയും ചെയ്യുന്ന അറിഞ്ഞാലും കൃഷ്ണ